ഹായ് ഫ്രണ്ട്സ്, ധന്നൂസ് വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പ്രസ്റ്റീജ് പ്ലസ് അറ്റ്ലസ് എന്ന മിക്സിയുടെ ഒരു റിവ്യൂ ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെൻ്റെ അമ്മയ്ക്ക് മേടിച്ച മിക്സിയാണ്. ഇപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബട്ടർഫ്ലൈയുടെ റാപ്പിഡ് പ്ലസ് 5J മിക്സർ ഗ്രൈൻഡറിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ്. അത് എനിക്ക് ഞാൻ മേടിച്ച ഒരു മിക്സിയാണ്. 3 മാസമായി ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ബട്ടർഫ്ലൈയുടെ റാപ്പിഡ് പ്ലസ് 5J മിക്സർ ഗ്രൈൻഡറിൻ്റെ റിവ്യൂ പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ബട്ടർഫ്ലൈയുടെ റാപ്പിഡ് പ്ലസ് 5J മിക്സർ ഗ്രൈൻഡർ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 മാസമായി. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്ത് മേടിച്ചത്. 6499 രൂപയുടെ ഈ മിക്സി എനിക്ക് ലഭിച്ചത് 2944 രൂപയ്ക്കാണ്. 53% ഓഫറാണ് എനിക്കന്ന് ഈ മിക്സിക്ക് ലഭിച്ചത്. ഇതിന് 5 ജാറാണ് നമുക്ക് കിട്ടുന്നത്. അതിനൊപ്പം തന്നെ 5 ജാറ് കൂടാതെ ഒരു സ്റ്റോറേജ് കണ്ടെയ്നർ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. 5 ജാറും അതിൻ്റെ കൂടെ ഒരു സ്റ്റോറേജ് കണ്ടെയ്നറും കൂടി കിട്ടുന്നത്, അതും ഈ ഒരു 2944 രൂപയ്ക്ക് കിട്ടിയത് നല്ല ഒരു ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്കറിയാം, ഇപ്പോൾ വിപണിയിൽ ഒത്തിരി ബ്രാൻഡിൻ്റെ പല ടൈപ്പിലുള്ള മിക്സർ ഗ്രൈൻഡർ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ തന്നെ 5 ജാറുള്ള മിക്സിക്കൊക്കെ 8000 ചില്ലറ രൂപയൊക്കെയാണ് വില വരുന്നത്. 7000 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, 4 ജാറിന് മുകളിൽ തന്നെ ഷോപ്പിൽ 5000-ന് മുകളിലാണ് റേറ്റ് വരുന്നത്. ഞാൻ അമ്മയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു മിക്സിക്ക് ഷോപ്പിലൊന്ന് വില തിരക്കി നോക്കിയപ്പോൾ 4 ജാറുള്ള മിക്സിക്ക് തന്നെ 5000-ന് മുകളിലൊക്കെയാണ് റേറ്റ് അവർ പറയുന്നത്. ഷോപ്പിൽ അന്വേഷിച്ച ശേഷമാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അമ്മയ്ക്ക് പ്രീതിയുടെ മിക്സി മേടിച്ച് കൊടുത്തത്. അമ്മയ്ക്ക് ഈ ഒരു ബട്ടർഫ്ലൈയുടെ മിക്സി ഓർഡർ കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് 5 ജാറിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് 4 ജാറിൻ്റെ ഒരു മിക്സി മേടിച്ച് കൊടുത്തത്. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പോൾ അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു മിക്സിയുടെ പേര് വരുന്നത് ബട്ടർഫ്ലൈ റാപ്പിഡ് പ്ലസ് 5J മിക്സർ ഗ്രൈൻഡർ എന്നാണ്. ഇതിന് 750 വാട്ടിൻ്റെ പവർഫുൾ മോട്ടറാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെ മിക്സി മേടിച്ചാലും 750 വാട്ടിൻ്റെ മോട്ടർ വരുന്നത് തന്നെ മേടിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 500ൻ്റെ ഒന്നും മേടിക്കാൻ പാടില്ല, പെട്ടെന്ന് ചീത്തയായി പോവും. അതുകൊണ്ട് ഏത് ബ്രാൻഡിൻ്റെ മേടിച്ചാലും 750 വാട്ട് വരുന്ന മോട്ടർ വരുന്നത് തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ വാറൻറ്റി പീരീഡ് എന്ന് പറയുന്നത് 2 ഇയർ ആണ്. നമുക്ക് സർവീസ് സെൻറ്റർ, ബട്ടർഫ്ലൈയുടെ സർവീസ് സെൻറ്ററൊക്കെ മിക്ക സ്ഥലങ്ങളിലും അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ബട്ടർഫ്ലൈയുടെ കമ്പനി മേടിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇതിന് 5 ജാറാണ് നമുക്ക് കിട്ടുന്നത്. കൂടാതെ ഒരു കണ്ടെയ്നറും സ്റ്റോറേജ് കണ്ടെയ്നറും കൂടി കിട്ടുന്നുണ്ട്. മൾട്ടിപർപ്പസ് ജാറിൻ്റെ സ്റ്റോറേജ് വരുന്നത് 1.5 ലിറ്റർ ആണ്. ജ്യൂസർ ജാറിൻ്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത് 1.5 ലിറ്റർ ആണ്. ഗ്രൈൻഡിങ് ജാറിൻ്റെ സ്റ്റോറേജ് വരുന്നത് 0.75 ലിറ്റർ ആണ്. ചട്നി ജാറിൻ്റെ 400 ml ആണ് വരുന്നത്. ഈ 4 ജാറ് കൂടാതെ നമുക്കൊരു കുട്ടി ജാറും കൂടി കിട്ടുന്നുണ്ട്. സ്മാർട്ട് ഗ്രൈൻഡ് ആൻഡ് സ്റ്റോറേജ് ജാർ എന്നാണ് അതിൽ കൊടുത്തേക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങളൊക്കെ നമുക്കതിൽ ആ ഒരു കുട്ടി ജാറിൽ അരച്ചെടുക്കാവുന്നതാണ്. എനിക്ക് ഈ 5 ജാറിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു കുട്ടി ജാറാണ്. ആ ഒരു കുട്ടി ജാറിൽ നമുക്ക് ചട്നിയൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ എന്നുണ്ടെങ്കിലും നമുക്കതിൽ ഈസി ആയിട്ട് അരച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ കൂടെ കിട്ടിയ സ്റ്റോറേജ് കണ്ടെയ്നറിൽ അത് നമുക്ക് അതിനകത്ത് ഒഴിച്ച് ഫ്രിഡ്ജിനകത്തൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ജാറ് വന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അതിൻ്റെ അടപ്പ് വന്നിട്ട് ഗ്ലാസ് ടൈപ്പിലുള്ള ഒരടപ്പാണ് വരുന്നത്. ജാറൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ മിക്സർ ഗ്രൈൻഡറും നല്ല ക്വാളിറ്റിയാണ്. കൂടാതെ മിക്ക വീട്ടമ്മമാർക്കുള്ളൊരു സംശയമാണ്, ചില മിക്സി നമ്മൾ മേടിക്കുമ്പോൾ ഭയങ്കര ശബ്ദമായിരിക്കും, ചില മിക്സിക്ക് ശബ്ദം കുറവായിരിക്കും. അപ്പോൾ എനിക്കും ഇത് ആദ്യം മേടിക്കുമ്പോൾ ശബ്ദം കൂടുതലായിരിക്കുമോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിപ്പം യൂസ് ചെയ്ത് നോക്കിയപ്പോൾ സാധാ മിക്സിയേക്കാളും ഇതിന് ശബ്ദം കുറച്ച് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ കൊടുത്ത് മേടിച്ചത്. അതിൻ്റെ റിവ്യൂസൊക്കെ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് ഞാനിത് ഓർഡർ കൊടുത്തത്. ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ ബ്രാൻഡ് എന്നല്ല ഏത് ബ്രാൻഡ് മേടിച്ചാലും ഫ്ലിപ്കാർട്ടിൽ റിവ്യൂസ് വായിച്ച ശേഷം മാത്രം നിങ്ങൾ ഓർഡർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എനിക്ക് ഈ മിക്സി കിട്ടിയത് 2944 രൂപയ്ക്കാണ്. അന്നേ ദിവസം എനിക്ക് 53% ഓഫ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു എമൗണ്ടിന് കിട്ടിയത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ഇനിയിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കുമ്പോൾ കൂടുതൽ എമൗണ്ടാണ് കൊടുത്തേക്കുന്നതെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ഓഫറുള്ള ദിവസം വരും. അന്നേ ദിവസം നിങ്ങൾക്ക് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറഞ്ഞ പൈസയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഈ മിക്സി കിട്ടും. ഇത് ഞാൻ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെയിം മിക്സി തന്നെ ചില ദിവസങ്ങളിൽ 3800 രൂപ വരെ പ്രൈസ് ഫ്ലിപ്കാർട്ടിൽ ഇട്ടിരുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ മിക്സി കാർട്ടിലാക്കി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഫ്ലിപ്കാർട്ടിൽ ഓഫറുള്ള ദിവസം നോക്കിയപ്പോൾ 2944 രൂപയ്ക്ക് കിടക്കുന്നത് കണ്ടിട്ടാണ് അന്ന് ഞാനിത് ഓർഡർ കൊടുക്കുന്നത്. ഓർഡർ കൊടുക്കുന്ന സമയത്ത് 7 ദിവസത്തെ റീപ്ലേസ്മെൻറ്റ് ഓർഡർ ഉണ്ടായിരുന്നു. ക്യാഷ് ഓൺ ഡെലിവറിയും ഇതിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാക്കേജിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് പറയാം. 5 ജാർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു സ്റ്റോറേജ് കണ്ടെയ്നർ ഉണ്ടായിരുന്നു, യൂസർ മാനുവൽ വിത്ത് വാറൻറ്റി കാർഡ്. ഇത്രയും സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ പാക്കേജിങ് നല്ലതായിരുന്നു. പിന്നെ ഇതിപ്പോൾ 5 ജാറും ഒരു കണ്ടെയ്നറുമാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില വീട്ടമ്മമാർക്ക്, കുറച്ച് പ്രായമൊക്കെ ചെന്ന വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞതുപോലെ 5 ജാറ് വേണ്ട, 4 ജാറൊക്കെ ഉള്ളത് മതി എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ സെയിം ബ്രാൻഡിൻ്റെ തന്നെ 4 ജാറുള്ള മിക്സി നമുക്ക് കിട്ടുന്നുണ്ട്. സെയിം ഈ മിക്സി തന്നെയാണ് 4 ജാറ് വരുന്നത്. 4 ജാറ് വരുന്ന മിക്സിക്ക് 2500 രൂപയാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ വരുന്നത്. പക്ഷേ ആ 4 ജാറുള്ള മിക്സിയിൽ ഈ ഒരു സ്റ്റോറേജ് കണ്ടെയ്നർ ലഭിക്കുന്നില്ല. 4 ജാറ് മാത്രം വേണം എന്നുള്ളവർക്ക് അത് വേണമെങ്കിലും ഓർഡർ കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ മിക്സി 3 മാസമായിട്ട് യൂസ് ചെയ്യാണ്. എനിക്ക് നല്ല ക്വാളിറ്റി ആയിട്ടാണ് തോന്നിയത് ഈ മിക്സി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മിക്സി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട് വഴി ഓഫറൊക്കെ നോക്കി മേടിക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടി ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ബട്ടർഫ്ലൈ റാപ്പിഡ് 5+ മിക്സർ ഗ്രൈൻഡറിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇതുവരെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. താങ്ക്